രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ പ്രണാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण प्रभुवादि की जय, गुरुदेव की जय, आनंद गौरी वैष्णव भक्तर की जय. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓഹോ സോറി, ഞാൻ ഇത് മാറിപ്പോയി. വിശ്വാസ ഫിനിഷ്. എട്ടിന്റെ പകുതിയുണ്ട് പ്രഭുജി. എട്ടിന്റെ പകുതി ഉണ്ടോ? ഇന്നലെ കഴിഞ്ഞില്ല? ഇല്ല തീർന്നില്ല. എട്ടിന്റെ കുറച്ചും കൂടി ഉണ്ട്. എട്ടിന്റെ ഓക്കെ. ഹരേ കൃഷ്ണ. ഇന്നലെ 8 ഇതുവരെ എടുത്തു. 8:52 പേജില് ആദ്യത്തെ ഖണ്ഡിക മാത്രം. ഓക്കെ, 52 പേജ്. ഓക്കെ, സ്ലൈഡ് എന്തോരായിരുന്നു? പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് ശരീരം മനസ്സ് അതാ എടുത്ത്. ഇതൊക്കെ പറഞ്ഞ നമ്മള് ഭഗവാന്റെ ഭാവാർത്ഥ അതീന്ദ്രിയ രൂപം ശാശ്വതമായ രൂപവിവരണം. ഇതിൽ എടുത്തത് പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് ശരീരം മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. ആ സ്ലൈഡാ എടുത്തു വെച്ച്.
ആണല്ലേ? ഓക്കെ. ആ ഇത് അല്ലേ? ആറാമത്. അതെ ഓക്കെ. അതെ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഭഗവാന്റെ ആ ശക്തിനെ പറ്റിയാണ്. ഭഗവാൻ എന്താണെന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ് അല്ലെ ഈ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഈ മന്ത്രത്തില് ഭഗവാന്റെ ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. കാരണം ശരീരമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഭൗതിക ശരീരമില്ല എന്നാ പറഞ്ഞു. അതുപോലെ തന്നെ ദോഷരഹിതൻ, സിരകളില്ലാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈമുറിച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? ഭഗവാന്റെ കൈമുറിച്ച് കഴിഞ്ഞാല് ഒന്നും കാണില്ല നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അവന് സിരകളില്ലാത്തവനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും. ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ ഇന്ദ്രിയാതീതമായ ശരീരം, സിരകളില്ല പറഞ്ഞു നമ്മള്. 8 എടുത്തിട്ട് 9 തുടങ്ങിയിട്ടുണ്ടല്ലോ. 9 തുടങ്ങിയ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇല്ല, 8ന്റെ പകുതിയാണ്. 8ന്റെ പകുതിയാണ്. പറഞ്ഞ കറക്റ്റ് ആണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇവിടെ തൊട്ട് തുടങ്ങുന്നും കൂടെ. അപ്പൊ 8 തന്നെ ഇതും കൂടെ കുറച്ചും കൂടെ ബാക്കിയുണ്ടെന്ന് പറഞ്ഞല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് ഈ വർണ്ണിക്കാണ് ഈ മന്ത്രം പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞത് നമ്മുടെ ശരീരം പോലെയല്ല. അതാണ് ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെ ഒന്നുമില്ല. നമ്മൾ ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി, ഭഗവാൻ ജനിച്ച് എന്നൊക്കെ പറഞ്ഞാലും ഭഗവാൻ അവതരിക്കുകയാണ്. ഭഗവാൻ ഒരിക്കലും ജനിക്കല്ല ചെയ്യുന്നത്. അത് നമുക്ക് ദേവികയുടെ അടുത്ത് ഭഗവാൻ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജ രൂപത്തിലാണ്. അത് കഴിഞ്ഞിട്ട് അവരുടെ പ്രാർത്ഥന പ്രകാരമാണ് ഭഗവാൻ പിന്നെ ദ്വിഭുജ രൂപത്തിൽ വരുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ജനനമല്ല, അവതരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ എന്താണ്? ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഭൗതിക ശരീരം ഉണ്ട് എന്നാണ് മിഥ്യാധാരണ. അതിന് നമ്മൾ മാറ്റണം. അതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞു തരുന്നത്. ഭഗവാന് സിരകളില്ലാത്തതാണ്, അത് ഞരമ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് പറഞ്ഞു ഭഗവാനെ അങ്ങനെ മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണൂല. നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ ചോര വരും. അതാണ് സിമ്പിൾ ആയിട്ടുള്ള ഭാഷ. പരംപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. ഇതാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. ശരീരം, മനസ്സ്, ആത്മാവ് ഇത് തമ്മിൽ വ്യത്യാസമില്ല. അതായത് ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ മനസ്സും ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെയാണ് എന്നാ പറയുന്നത്. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ബ്രഹ്മസംഹിതയിൽ ഭഗവാന്റെ ശാശ്വത രൂപത്തെ പൂർണ്ണ രൂപത്തെ അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം, സത്ത്, ചിത്ത്, ആനന്ദം എന്നിവ പൂർണ്ണമായി പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അത് ഭഗവാൻ എന്ന് പറയുമ്പോൾ സത്ത്, ചിത്ത്, ആനന്ദം. അപ്പൊ സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളത്, എപ്പോഴും നിലനിൽക്കുന്നതാണ്. പൂർണ്ണജ്ഞാനം, ആ ജ്ഞാനം അതായത് അറിവ് അല്ലെങ്കിൽ ആ സത്യം, അത് ഭഗവാനാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു സത്യമില്ല. അല്ലാതെ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതാണ് നമ്മൾ എന്തൊരു കാര്യം തുടങ്ങണമെങ്കിലും നമ്മളെ കാര്യം തുടങ്ങണമെന്നാണ് നമ്മൾ ജനിച്ചു തുടങ്ങുന്നത് അല്ലെ? ജനിച്ചു തുടങ്ങിയത് നമ്മളെന്ന് പറയാൻ പറ്റുന്നത്. എന്നതുപോലെ പൂർണ്ണജ്ഞാനം ഭഗവാനാണ് പൂർണ്ണ, അവിടെ നിന്നാണ് തുടക്കം. പൂർണ്ണ ആനന്ദം അല്ലെ? ഭഗവാനെ പോലെ ആനന്ദമാണ്, എപ്പോഴും സച്ചിദാനന്ദമാണ് എപ്പോഴും നിലനിൽക്കുന്നത്. ഇതൊക്കെ പൂർണ്ണമായി പ്രതിനിധീകരിക്കുന്നതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിനകം തികഞ്ഞും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം പ്രസ്താവിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരം പോലെയല്ല. ഭൗതിക ലോകത്തില് ഭഗവാൻ വന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ പോലെയല്ല ശരീരം. നമ്മളെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മളെ മുറിച്ചു കഴിഞ്ഞാൽ ചോര വരും, ഭഗവാനെ മുറിച്ചു കഴിഞ്ഞാൽ ചോര വരില്ല. അത് തന്നെ. അപ്പൊ അത് പറഞ്ഞതിന് വ്യത്യാസം. ചിലപ്പോൾ രൂപരഹിതൻ എന്ന് വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നർത്ഥം അവിടത്തേക്ക് നമ്മുടേത് പോലെയുള്ള ശരീരം ഇല്ലെന്നാണ്. നമ്മുടെ പോലെ ശരീരം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമുണ്ട്. ഭഗവാൻ അങ്ങനത്തെ ശരീരമില്ല. അത് കാരണം കൊണ്ടാണ് രൂപരഹിതൻ എന്ന് പറഞ്ഞത്. അതാണ് നമ്മള് ആത്മീയ ആചാര്യന്മാര് അത് കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കും. നമ്മളെപ്പോലുള്ള വ്യക്തികള് ഇത് വായിച്ച് മനസ്സിലാവും. ഇപ്പൊ സംസ്കൃതം പഠിച്ചവർക്ക് ഇത് വായിച്ചു കഴിഞ്ഞാല് അവര് രൂപരഹിതൻ എന്ന് പറഞ്ഞിട്ട് ഭഗവാന് രൂപമില്ല എന്ന് അങ്ങോട്ട് പ്രസ്താവിക്കും. അതാണ് തെറ്റ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടേത് പോലുള്ള ശരീരം ഇല്ല എന്നെന്ന് മാത്രമുള്ളൂ. ബ്രഹ്മസംഹിത 5:32 ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതത്തിൽ തന്നെ വീണ്ടും പറയാണ്, ഭഗവാന് ഏത് ഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം ചെയ്യാൻ പറ്റും. അതായത് കൈ കൊണ്ട് കാണാം, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അങ്ങനത്തെയാണ്. കാരണം ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെയാണെങ്കിൽ ഭഗവാന് ഏത് പ്രവൃത്തികളും ചെയ്യാൻ കഴിയും.
അതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെ വിഗ്രഹത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞതിന്റെ എക്സാമ്പിൾ ആണ് ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. ഈ ഒറ്റ കൺസെപ്റ്റ് ഭഗവാൻ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്ന് പറയേണ്ട ആവശ്യമില്ല നമുക്ക്. അതാണ് തീർന്നത്. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും പ്രവർത്തിക്കാൻ കഴിയും. അദ്ദേഹത്തിനെ കൈകൊണ്ട് നടക്കുക, നമുക്ക് കാലുകൊണ്ട് നടക്കുക. ഭഗവാന് വേണമെങ്കിൽ കൈകൊണ്ട് നടക്കുക. അതിന്റെ അർത്ഥം ഭഗവാൻ കൈകൊണ്ട് നടക്കണമെന്നല്ല. നമ്മൾ അത് മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഇനി പറയും ഭഗവാൻ കൈകൊണ്ടാണ് നടക്കുന്നത്. ആ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ലേ ഭഗവാൻ കൈകൊണ്ടല്ല നടക്കുന്നത്. അപ്പൊ അങ്ങനെ പറയുന്നവരോട് ഹരേ കൃഷ്ണ, അത്രേ ഉള്ളൂ. കാലുകൾ കൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കും, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കും, മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയുമെന്നതാണ്. അപ്പൊ ഇതിന് ഭഗവാൻ അങ്ങനെ ശരീരം എന്നുള്ള കൺസെപ്റ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് ഭഗവാൻ എല്ലാ കാര്യങ്ങളും എവിടെ നിന്നും ചെയ്യാൻ കഴിയും. ശ്രുതി മന്ത്രങ്ങളിൽ പറയുന്നത് നമ്മളോടത് പോലുള്ള കൈയും കാലും ഇല്ലെങ്കിലും ആരെക്കാൾ വേഗത്തിൽ ഓടാനും അർപ്പിക്കുന്ന വസ്തു സ്വീകരിക്കാനും അദ്ദേഹത്തിന് പറ്റുന്നു. അപ്പൊ നമ്മളെ പോലെ കാലില്ല, നമ്മളെ പോലെ കൈയില്ല, നമ്മളെ പോലെ വായില്ല, നമ്മളെ പോലെ കണ്ണില്ല, അതൊന്നുമില്ല. പക്ഷെ നമ്മളെക്കാളും സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അതാണ് ഭഗവാൻ. അപ്പൊ അതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ക്ലിയർ ആയിട്ടും അതിന് ശരി കറക്റ്റ് ആയിട്ട് അതില് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. കാരണം ഭഗവാന്റെ രൂപം, ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിന്റെ വർണ്ണനയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ മന്ത്രത്തിൽ പറഞ്ഞത്. കാരണം എന്താണ്, ഭഗവാന് സിരകളില്ല, പിന്നെ അതേപോലെ തന്നെ എന്താണ് വ്യക്തി ശരീരമില്ല, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ നിലനിൽക്കുന്നവനാണ് എന്നൊക്കെയാണ് ഈ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അധികാരികളായ ആചാര്യന്മാർ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹത്തിന്റെ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ആചാര്യന്മാർ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ, അത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മളെ ക്ഷേത്രങ്ങളിലൊക്കെ പറയല്ലേ, പ്രാണപ്രതിഷ്ഠ എന്ന് പറയും അല്ലെ. അതിന് ആചാര്യന്മാർക്ക് അങ്ങനത്തെ കഴിവുണ്ടാവും. അവര് ഭഗവാന്റെ ആ ചൈതന്യത്തെ അതിലേക്ക് ആവാഹിക്കുക എന്ന് പറയും നമ്മൾ സാധാരണ രീതിയിൽ അല്ലെ. അതും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. കാരണം എന്താണ്, അതില് ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്നു. തീർച്ചയായിട്ടും ആചാര്യന്മാർക്ക് അതിന്റെ മന്ത്രങ്ങളും കാര്യങ്ങളും അറിയാം, അവരത് ചെയ്യുന്നു, അതിൽ ഭഗവാന്റെ ചൈതന്യമുണ്ട്. അതാണ് നമ്മള്. അല്ലാണ്ട് നമ്മൾക്ക് അതൊരു വിഗ്രഹം, അത് അല്ലെങ്കിൽ പറഞ്ഞ ഒരു കരിങ്കല്ല് അങ്ങനെ ചിന്തിക്കണ്ട. അങ്ങനെ ചിന്തിക്കുന്നവർ അങ്ങനെ ചിന്തിച്ചോട്ട് ആ ഭാഗത്തേക്ക് പോണ്ട. പക്ഷെ എന്താണ്, ഭക്തരെ സംബന്ധിച്ച് അത് ഭഗവാനാണ്. ജനറൽ ആയിട്ട് പറയും, നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോ നമ്മൾ ചിലപ്പോ ഭഗവാന്റെ രൂപം, പക്ഷെ ശരിക്കും നല്ലൊരു ഭക്തൻ പോകണമെങ്കിൽ ഭഗവാനെ തന്നെ അവിടെ കാണും. അതാണ് പ്രത്യേകത. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണന്റേതാണ്. ഭഗവാന്റെ രൂപം തന്നെയാണ് ശ്രീകൃഷ്ണ. ആദിമ രൂപം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം തന്നെയാണ് എന്ന് പറയാണ്. ശ്രീകൃഷ്ണൻ, ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം എന്നിങ്ങനെ അസംഖ്യ രൂപങ്ങളിൽ അവിടെ നിന്ന് വിസ്തരിക്കുന്നു. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഫസ്റ്റ് ശ്ലോകം മന്ത്രം, പൂർണ്ണമതം പൂർണ്ണമിതം, എല്ലാത്തിന്റെ തുടക്കം ഭഗവാനാണ്. അതിൽ നിന്ന് പലതരം വിസ്തരണങ്ങൾ വരാണ്. അതാണ് ബലദേവനായാലും ശ്രീരാമചന്ദ്രമൂർത്തി ആയാലും നരസിംഹമാണെങ്കിലും വരാഹമാണെങ്കിലും ഇതെല്ലാതും ഭഗവാന്റെ പരമദിവോത്തമ പുരുഷന്റെ വിസ്തരണങ്ങൾ മാത്രമാണ് എന്നും അറിയാം. അത് തന്നെ നമുക്ക് പല കാര്യങ്ങളും അറിയാം. പലതരം വിസ്തരണങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ ഭഗവാന്റെ. അതായത് അവതാരങ്ങൾ, പലതരം ലീലാവതാരങ്ങളുണ്ട്. ലീലാവതാരം, ശക്തിവേശ അവതാരങ്ങൾ, മന്യന്ത അവതാരങ്ങൾ, അങ്ങനെ പലതരം അവതാരങ്ങളുണ്ട്. അവതാരത്തിന്റെ ഉള്ളിൽ പിന്നെ അവതാരങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലെ. ഇപ്പൊ ശക്തിവേശ അവതാരങ്ങൾ അല്ലെങ്കിൽ ഗുണാവതാരങ്ങളിൽ വരുന്നതാണ് ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു ഒക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ പരമശിവന്റെ തന്നെ അവതാരമായിട്ട് പിന്നെ കുറെ അവതാരങ്ങൾ വരും. അങ്ങനെ അവതാരത്തിന്റെ ഉള്ളിൽ അവതാരങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഭഗവാനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറമാണ് ഭഗവാന്റെ ശക്തി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ മന്ത്രത്തില് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് മന്ത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹവും അദ്ദേഹത്തിന്റെ വിപുലകൃതമായ രൂപമാണ്. അപ്പൊ അതന്നെ ഭഗവാന്റെ രൂപം തന്നെയാണ് ക്ഷേത്രങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നതും. പൂജാ വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ കഴിയുന്നു. നമ്മൾ പൂജാ വിഗ്രഹങ്ങൾ ആരാധിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അത് നമ്മൾ നാമജപമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കാരണം എന്താണ്, ആരാധന നമ്മളെ സാധന ഭക്തി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധന ഭക്തിയിലെ അല്ലെങ്കിൽ വൈദ്യ സാധന ഭക്തി എന്നും പറയും. നമ്മളെ വിശ്വാസങ്ങൾ, നമ്മളെ ഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഭഗവാനെ
തൽക്ഷണം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഭഗവാനെ സമീപിക്കാൻ കഴിയും. തൊട്ടടുത്താണ്, ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ അല്ലെ. തൊട്ടടുത്ത് എത്തുമ്പോൾ നമ്മൾ സിഗ്നൽ അല്ലെ, നമ്മൾ മൊബൈൽ സിഗ്നൽ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ എന്താണ്, മൊബൈൽ ഉണ്ട് പക്ഷെ കണക്ഷൻ കിട്ടൂല. നമ്മൾ സ്കൂളിൽ സിഗ്നലുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ ഭയങ്കര സ്പീഡിൽ കിട്ടും. എന്നിട്ട് പറഞ്ഞാല് ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളായിട്ട് നമ്മൾ കൂടുതൽ കണക്ട് ആവണം. അപ്പോഴെന്താണ്, നമുക്ക് വളരെ സ്പീഡില് ഭക്തിയുത സേവനങ്ങളായാലും ഭക്തി ആയാലും ഭഗവാനെ കിട്ടാനൊക്കെ സ്പീഡ് കിട്ടും. അതാണ് ഒരു ഭക്തൻ ഏത് സമയം ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ എപ്പോഴും നമ്മൾ ഇൻവോൾവ് ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം. ഈശവാസുപനിഷത്തോ ശ്രുതി മന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാർ ശുദ്ധഭക്തരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂല്യങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ പറഞ്ഞാണ് ഈ ഈശവാസിന് ഈ മന്ത്രം അറിയുന്ന വ്യക്തിക്ക് അറിയാം ഭഗവാന്റെ ശക്തി എന്താണെന്ന്. അതുപോലത്തെ ശ്രുതി മന്ത്രങ്ങൾ, വേദങ്ങളിലും ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളിൽ നിന്ന് കൂട്ടാം നമുക്ക്. അപ്പൊ വേദങ്ങളിലെ മന്ത്രങ്ങൾ അറിയാത്ത മൂഢജനങ്ങൾ, അത് പഠിക്കാത്തതും അതിനെപ്പറ്റി അറിയാതെയും പറയുന്നവർ, അതായത് ഈ മൊബൈല്, നമ്മളെ കയ്യിലിരിക്കുന്ന മൊബൈല്, ഈ മൊബൈല് കൊണ്ടുപോയിട്ട് നമ്മളിത് ആഫ്രിക്ക അവിടുത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജനവിഭാഗത്തേക്ക് കൊണ്ടു കൊടുത്തുന്നേക്ക് ഈ മൊബൈൽ, അവരെന്താ ചെയ്തെടുത്തിട്ട് അവരെന്തായിരിക്കും, അവർക്ക് ഇതിനെപ്പറ്റി ഒട്ടും അറിയില്ല ഈ മൊബൈലിനെ പറ്റി. നമ്മള് കാട്ടിൽ അങ്ങനത്തെ കാട്ടുജാതിക്കുണ്ട് മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവര് മൊബൈൽ എന്താ ചെയ്യാ, അവരെന്താ ചെയ്യാ? ചന്ദ്രൻ, നമ്മൾ ഓരോരുത്തരും ഓരോരോ വ്യൂ പറ, അവരെന്താ ചെയ്യാ? അവരത് ചുട്ടു തിന്നാൻ പറ്റിയ അത് ചുട്ട് തിന്നു അല്ലേ, അല്ലേ? കറക്റ്റാ. ചിലരെന്ത് ചെയ്യത് പൊട്ടിക്കും, അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന്, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോന്ന് കുത്തി പൊട്ടിക്കും അല്ലേ, അല്ലേ? അങ്ങനെയാണ് ഓരോരുത്തരും ഓരോ രീതിയാണ്. ചിലര് എറിയാൻ ഉപയോഗിക്കും അല്ലേ, അത്രേ ഉള്ളൂ. അത് തന്നെയാ പറഞ്ഞു, ഇതിന്റെ ഉപയോഗം അറിയാത്തവർക്ക് അതെന്താണെന്ന് അറിയില്ല എന്നതുപോലെ തന്നെ ഈ മന്ത്രങ്ങളോ മന്ത്രത്തിന്റെ ശക്തിയോ അതിലെങ്ങനെ ഇത് ചെയ്യണതോ ഒന്നും അവർക്ക് അറിയില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് അത് ഇപ്പൊ മൊബൈല് കാണുന്ന പോലെ, ഏത് കാട്ടുജാതിക്കാര് മൊബൈല് കാണുന്ന പോലെ അതെടുത്ത് അവര് ചുട്ടു തിന്നാനൊക്കെ നോക്കും. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആരാധിക്കുന്ന മൂഢന്മാർ ശുദ്ധഭക്തരാൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നു. അവർക്ക് അങ്ങനെ ചിന്തിക്കാനേ കഴിയുള്ളൂ, അറിയില്ല അവർക്ക്. താൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുക മൂലം തന്നെ നിന്ദിക്കുന്ന ആത്മജ്ഞാനകരായ ജനങ്ങളുടെ പതിതാവസ്ഥയെക്കുറിച്ച് ഭഗവതിയിൽ ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് കണക്കാക്കുന്ന വ്യക്തികളെ പറ്റി ഭഗവാന് വിഷമം, അത് ഭഗവതിയിൽ പറയുന്നുണ്ട്. അതേതാണ് ആ ശ്ലോകം പറയുന്നത്? അവജാനന്തി മാമൂഢ തനു എന്ന് പറഞ്ഞൊരു ശ്ലോകം വരുന്നില്ല, ഓർമ്മയില്ല? അത് ഏതാണ്? നോക്കിട്ട് പറയാതെ. എന്താ ശ്ലോകം അത്? അവജാനന്തി മാമൂഢ മനുഷ്യ തനുമാശ്രിതം പരംഭാവമജാനന്ദ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നതാണ് ഭഗവാൻ, എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്ര സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ആ മന്ത്രം തന്നെയാണ് ശരിക്കും ഈ ഈശാവാസ്യോപനിഷത്തിൽ വരുന്നത്. ഞാൻ എന്താണെന്ന് അവർക്കറിയില്ല. നമ്മളിപ്പോ മൊബൈലിന്റെ ഉദാഹരണം പറഞ്ഞ പോലെ ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചിരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്കുള്ള കാരണം. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഇങ്ങനെ നിലനിൽക്കുന്നതിനുള്ള കാരണം ഭഗവാനായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അതാണ് ഇത് തന്നെ ഉദാഹരണം എടുക്കാം. കാരണം ആ കാട്ടുജാതിക്കാർക്ക് നമ്മളെ സമൂഹമായിട്ട് ബന്ധമില്ല. അത് കാരണം കൊണ്ട് തന്നെ മൊബൈൽ എന്താണെന്ന് അവർക്കറിയില്ല. ഇത് തന്നെയാണ് സംഭവം. നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു ഭക്തി ലെവലിൽ പറയുമ്പോ എപ്പോഴാ കണക്ഷൻ വരുന്നു, എങ്ങനെയാ പുറം ലോകമായിട്ട് കാട്ടുജാതിക്കാർക്ക് അങ്ങനെ ബന്ധം വരുന്നത്, അപ്പൊ അവർക്കറിയും മൊബൈൽ എന്താണെന്ന്, അതിന്റെ യൂസേജ് എന്താണെന്ന് അവർക്ക് മനസ്സിലാവും. അല്ലാത്തടത്തോളം കാലം അവരിത് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അത്രേ ഉള്ളൂ കാര്യം. ഭഗവാനുമായി ബന്ധം വിസ്മരിച്ചുകൊണ്ട് മാത്രമാണ് ജീവവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. ഈ മന്ത്രത്തിലെ പല വേദങ്ങളിലും അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നെന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ എന്താണ് മന്ത്രത്തില് വളരെ മുന്നേ തന്നെ ജീവാത്മാക്കൾക്ക് വേണ്ടതെല്ലാതും ഭഗവാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് ഉപയോഗിക്കാൻ നമുക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് കുഴപ്പം. സാധാരണ നിലയിൽ ജീവസത്തയ്ക്ക് ഭഗവാനിൽ നിന്ന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവി പ്രവർത്തിക്കണമെന്നോ അറിയില്ല.
അതാണ് ജീവസത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അജ്ഞതയാണ്. അത് അടുത്ത മന്ത്രത്തിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അജ്ഞതയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത് ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളെയും കിട്ടണില്ല, അല്ലെങ്കിൽ ആളെ കൊടുത്താൽ തന്നെ ആളെ വിശ്വസിക്കില്ല. അത്രയും എന്താണ് പവർഫുൾ ആണ് മായയെ. അതാണ് പ്രത്യേകത. അത്രയും പവർഫുൾ ആണ് മായാശക്തി. ദേവീഹേഷി ഗുണമയ മമമായ ദുരദ്ധയ എന്ന് അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് നമുക്ക് ഇതൊക്കെ ജ്ഞാനം നേടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നടക്കുകയില്ല. പക്ഷെ എന്താണ്, ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും അനുഗ്രഹത്താലും അവർ പറയുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് നമുക്ക് അതിലേക്ക് കടക്കാൻ കഴിയും. അപ്പൊ സാധാരണ ജീവസത്തയുടെ പ്രോബ്ലം പറയണാണ്. കാരണം എന്താണ്, ഭഗവാനിന് എന്ത് പദവി നേടണമെന്നോ എന്ത് പദവിക്കായി പ്രവർത്തിക്കണമെന്നോ അറിയില്ല, രണ്ടും അറിയില്ല. എന്നാൽ ജീവസത്ത തന്റെ രൂപാവസ്ഥയ്ക്ക് കുറിച്ച് അറിവുള്ളവനായിരിക്കുന്നതോടെ ഭഗവാന്റെ പ്രേമപരിത സേവനം അർപ്പിക്കുന്നതിന് അവിടുത്തെ അതീന്ദ്ര സഹചാരിയെ തന്നെ സ്വീകരിക്കുമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പൊ എന്ന് താൻ ആരാണെന്ന് മനസ്സിലാവുന്നത്, അതായത് ആത്മസാക്ഷാത്കാരം, നമ്മൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു അവസ്ഥ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അങ്ങനെ ആ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിവുള്ളവനാകുമ്പോൾ പിന്നെ അടുത്ത ലെവൽ എന്താണ്, പിന്നെ ഇതിന്റെ കാരണക്കാരൻ ആരാണ്, ഭഗവാൻ അല്ലെ. ഭഗവാനിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ പ്രേമഭരിതമായ സേവനമായിരിക്കും അടുത്ത സെക്ഷൻ. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ പ്രേമഭക്തി എനിക്ക് തരണമേ എന്നായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് പറയുന്നത്. അപ്പൊ 3 കാര്യമാണ് പറയുന്നത്. അതായത് നമ്മൾ ആദ്യം നമ്മുടെ സ്വരൂപാവസ്ഥ നമ്മൾ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വരൂപാവസ്ഥ കണ്ടുപിടിക്കുമ്പോൾ സ്വരൂപാവസ്ഥയ്ക്ക് കാരണം ആരുടെ, ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നോക്കും നമ്മൾ. അപ്പൊ ഭഗവാനെ നോക്കും, ഭഗവാന്റെ ലെവലിൽ നിന്ന് ആനന്ദമാണ്. അപ്പൊ ആനന്ദിലേക്ക് എത്തേണ്ട വഴി നമ്മൾ നോക്കും. അതാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് അതീന്ദ്ര സഹചാരി അയക്കാൻ വീണ്ടും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യണം. ഇങ്ങനെയാണ് അതിന്റെ ലയം പോണത്. അപ്പൊ നമ്മളായാലും ജനറൽ ആയിട്ട് നമ്മൾ ചിന്തിച്ചാൽ അറിയാം, നമ്മളായാലും എങ്ങനെയാണ്, നമ്മൾ മൃഗങ്ങളും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്താണ്, മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം, നമ്മളും തമ്മിലുള്ള വ്യത്യാസം, നമുക്ക് ചിന്താശേഷി നമുക്ക് 2 കാര്യമുള്ളൂ അല്ല, ചിന്താശേഷിയുള്ള മനുഷ്യന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഭഗവാൻ ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ. ഏത് ജനവിഭാഗത്തിൽ പോയി കഴിഞ്ഞാലും നമുക്കതറിയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാട്ടിൽ പോയി കഴിഞ്ഞാലും ഈ കാട്ടിലുള്ള ജീവികൾ അവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട് അല്ലെ. അവരെന്തെങ്കിലുമൊക്കെ വിശ്വാസം ഉണ്ട് അവർക്ക്. അപ്പൊ വിശ്വാസം ഭഗവാൻ ഉണ്ടെന്ന് ആ കാട്ടിലുള്ള ജീവി അതായത് മനുഷ്യരെ പോലെ തന്നെയുള്ള അവർക്കും അറിയാം, കാട്ടുജാതിക്കാർക്കും അറിയാൻ പറ്റും. അവരും അവരുടെ വിശ്വാസം. അപ്പൊ ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ട്. മനസ്സിലായി? അതാണ്. അതില്ലെങ്കിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൃഗത്തിന് തുല്യമായി. അത് നമ്മൾ എന്താണ്, മൃഗാവസ്ഥയിൽ നിന്ന് നമ്മൾ പുരോഗമിച്ചിട്ട് വേണം നമ്മൾ മനുഷ്യനാവാൻ, ഹ്യൂമൻ ബീയിങ് ആവാൻ അറിഞ്ഞു. മനുഷ്യന്റെ ലെവലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്താണ്, ഈ പുരോഗമനം നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ, ഫോർത്ത് ലെവൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉയർന്ന് പോകണം. ഇതാണ് പറയുന്നത്. അങ്ങനെ ഉയർന്ന് പോയി ചെല്ലുമ്പോഴാണ് ലാസ്റ്റ് നമുക്ക് മനസ്സിലാവാ നമ്മൾ മനുഷ്യനും അല്ല, നമ്മൾ എന്താണ്, നമുക്കൊരു സ്വരൂപം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവാണ് ചെയ്യുന്നത്. പിന്നെ സ്വരൂപത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഭാഗ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിൽ മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്ന യഥാർത്ഥ ലക്ഷ്യം വിസ്മരിക്കുമെന്ന് ശ്രീമദ് ഭാഗവതം പ്രസ്താവിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ ചുറ്റുപാടും അങ്ങനെയാണ്. നമ്മുടെ ചുറ്റുപാടും അങ്ങനെ ആവുമ്പോൾ നമ്മൾ എന്താണ്, അതിലേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ചില കുട്ടികളുണ്ടല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇങ്ങനെ കാത്തിരിക്കും, പിന്നെ വീട്ടിൽ കയറില്ല അല്ലേ. അത്രയും കാരണം എന്താണ്, ആ കുട്ടികളെ സംബന്ധിച്ച് ആ ചുറ്റുപാടും അത്ര വശ്യമാണ് അപ്പുറത്തുള്ളത്. ഇപ്പൊ വീട്ടിൽ കയറാൻ പറ്റില്ല എന്നത് പറഞ്ഞ പോലെ അത്ര വശ്യമാണ്. പക്ഷെ എന്താണ്, ആ കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം, കൂടുതൽ കാലം കറങ്ങി കഴിഞ്ഞാൽ പിന്നെ ജീവിതം നമുക്ക് കറക്കം ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിക്കൊണ്ടുവരും അല്ലെ. ഇത് തന്നെയാണ് ഈ അവസ്ഥ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ അതില് ഈ ബാഹ്യമായ ശക്തിയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ്, ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലാൻ നമ്മൾ വിസ്മരിച്ചു പോകും. ചില കുട്ടികൾ പുറത്തേക്ക് കഴിഞ്ഞാൽ വീട്ടിൽ കയറില്ല എന്ന് പറഞ്ഞ പോലെ. അത് ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവന് നരകത്തിൽ പതിക്കണമെന്നുണ്ടെങ്കിൽ തടസ്സപ്പെടുത്താതെ അത് അനുവദിക്കുന്നു. ഇതിന് അനുയോജ്യമായ പദമാണ് ഈശാവാസ്യ ഉപനിഷത്തിലെ യഥാതഥത്യ എന്ന പദം.
നമ്മുടെ ആഗ്രഹമാണ് ഭഗവാൻ തരുന്നത്. നമുക്ക് നരകത്തിലേക്കാണ് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിലേക്ക് വിടും നമ്മളെ. നമുക്ക് പന്നിയായിട്ട് ജനിക്കാൻ ആഗ്രഹമാണെന്ന് വെച്ചാൽ നമ്മൾ പന്നിയായിട്ട് ജനിക്കും. തഥാസ്തു, അത്രേ ഉള്ളൂ. നിന്റെ ആഗ്രഹം അതിലേക്കാണ്ട് വിടാണ് ചെയ്യുന്നത്. നമ്മളാണ് സെലക്ട് ചെയ്യണത്. അതാണ് ഏറ്റവും രസം. ഭഗവാൻ അതിൽ റോളില്ല. നമുക്ക് എന്താ ആഗ്രഹം? ചില കുട്ടികളുണ്ടല്ല, ഇത് തന്നെ, കൊമേഴ്സ് പഠിക്കണം, കൊമേഴ്സ് പഠിക്കണം, മനസ്സിലാവും. പേരൻസ് ആദ്യമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കും, ഇല്ല അവന് കൊമേഴ്സ് തന്നെ പഠിക്കാന്ന് പറഞ്ഞാൽ ശരി, കൊമേഴ്സ് എനിക്ക് പോയിക്കൊള്ളാൻ പറയും. ഈ അവസ്ഥ തന്നെ നമ്മുടെ അവസ്ഥ. നമുക്ക് ഇതാണ് ഇഷ്ടം, നമ്മൾ അതിലേക്ക് പോകണം. അവർക്ക് അത് നരകത്തിലാണെങ്കിൽ നരകത്തിലേക്ക്, സ്വർഗത്തിലാണെങ്കിൽ സ്വർഗത്തിലേക്ക്, ഭഗവാനിലേക്കാണെങ്കിൽ ഭഗവാനിലേക്ക് പോകാനുള്ള ഇത് എന്ത് ഭഗവാൻ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതിന് എപ്പോഴും ഭഗവാൻ കാരുണ്യാണ് തരുന്നത്. ഏത് സമയത്തും ഈശ്വരനെ പരിമ്പു എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിനോ സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. ഭഗവാനായിട്ട് തുല്യമായിട്ട് ആരുമില്ല. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു. അപ്പൊ ഞാനും ഭഗവാനും തുല്യമാണ്. അപ്പൊ എന്റെ ശക്തി ഭഗവാനുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി എനിക്കുണ്ട്. അത് തെറ്റ്. അതാണ് പറഞ്ഞത്. ഈശ്വരൻ പരിമ്പു എന്ന് വർണ്ണിക്കപ്പെടുന്നു. ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തേക്കാൾ ഉന്നതനോ അല്ല. സമോ അല്ല, ഉന്നതനും അല്ല. ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. നമ്മളല്ലെങ്കിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം, അല്ലെ? അപ്പൊ യാചകന്റെ ഡ്യൂട്ടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അവർ അഭിലേഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനവും ചെയ്യുന്നു. നമ്മൾ എന്താ ആഗ്രഹിക്കുന്നു, ഭഗവാൻ അത് തരുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളെ ആഗ്രഹവും നമ്മളെ കർമ്മബലങ്ങളായിരിക്കും നമ്മളേക്ക് അതിലേക്ക് കൊണ്ടുപോകുന്നത്. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നവരെ വിഷയസുഖങ്ങൾ യാചിക്കുന്നു തുറന്നുകൊണ്ടേയിരിക്കും. എന്നുവരെയും നമ്മൾ എന്താണ്, നമ്മുടെ ആത്മീയ ബോധത്തിൽ എത്തുന്നത് വരെയും നമ്മൾ എന്താണ്, ഈ വിഷയസുഖങ്ങൾ, ഭൗതിക സുഖങ്ങൾ ഇങ്ങനെ യാചിച്ചു കൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റല്ല. അത് ഇതിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എന്താണ്, നമ്മളെ വിഷയസുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും എന്നുവരെയും ആ ആത്മീയ ബോധത്തിൽ എത്തുന്നത് വരെയും, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ എത്തുന്നത് വരെയും നമ്മൾ ഇതിന്റെ പിറകെയായിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ അത് കാരണമാണ് ചൈതന്യം അപ്പുറം പറഞ്ഞത്, ഞാൻ പതിതമായ ആത്മാക്കളെ ഉദ്ധരിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് രുദ്രപ്രതാപ ആണ്ടെന്ന് തോന്നുന്നു. പുരിയിലെ മഹാരാജാവ്, പുരി ഭരിച്ചിരുന്ന മഹാരാജ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്താണ്. രുദ്രന എന്നുള്ള രാജാവിന്റെ പേര്, എനിക്ക് പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. രുദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ്. അപ്പൊ ആ രാജാവ് വലിയൊരു വിശ്വാസി തന്നെയാണ്. ഭയങ്കര വൈഷ്ണവ രീതിയിൽ തന്നെ വിശ്വാസിയാണ്. പക്ഷെ എന്താണ്, ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ആഗ്രഹിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭു പോവില്ല. ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടമല്ല അങ്ങനത്തെ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യണം. ഒരു രാജാവ് തന്നെ വന്ന് കാണാൻ ഉള്ളതിൽ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ആ രാജാവ് പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാം, ഇനി വന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ തന്നെ വെടിയും എന്ന് പറയുന്നുണ്ട്. അതെന്താ പറഞ്ഞ, അപ്പൊ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ട്, രാജാവിനെ സംബന്ധിച്ച് ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആ ആത്മീയബോധം വളരുന്ന ഒരു സമയമുണ്ട്. ആ ആത്മീയസ്വഭാവം വളർന്നാൽ മാത്രമേ നമുക്ക് എന്താണ്, ആ ആത്മീയബോധം വളർന്നാൽ മാത്രമേ നമ്മൾ എന്താണ്, നമ്മളെ സ്വരൂപാവസ്ഥയിൽ എത്തുള്ളൂ. അപ്പോഴാണ് പിന്നെ ചൈതന്യപ്രഭുവിനെ കാണാനൊക്കെ പറ്റുന്നത്. അത് സ്വയം നമ്മൾ തീരുമാനിക്കുകയാണ്, എനിക്ക് എൻ്റെ ആ ബോധാവസ്ഥയിലേക്ക് നമ്മൾ എത്തണം എന്നൊരു ദൃഢനിശ്ചയത്തിൽ എത്തുമ്പോഴോ നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അതാണ് സ്വരൂപാവസ്ഥ എന്ന് പറയുന്നത്. ഭഗവാൻ എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്വീകരിക്കുന്നതിനായി ഈശവാസുപനിഷത്തിൽ ശുദ്ധം, അഭാവവിധം എന്നീ പദങ്ങൾ ഉപയോഗിക്കുന്നു. എപ്പോഴും ഭഗവാൻ ശുദ്ധമാണ് എന്ന് പറയുന്നത്. അപവിത്രമായ വസ്തുക്കൾ അവിടുത്തെ സ്പർശന മാത്രം തന്നെ പവിത്രമായി മാറുന്നു. അതിന് നമ്മൾ എന്താ ചെയ്യുന്നത്, ഭഗവാന് നിവേദിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കണം. നമുക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നാലും നമ്മൾ ഭഗവാൻ ആദ്യം കൊടുക്കും, അല്ലെ? ഭഗവാനെ കൊണ്ട് ടച്ച് ചെയ്യിപ്പിക്കുന്നില്ലേ? ആ കൾച്ചർ, ആ കസ്റ്റം, ഇതൊക്കെ നമ്മളിൽ വന്നിട്ടുള്ള ഈ കാരണം തന്നെയാണ്. ഭഗവാൻ തൊട്ട് കഴിഞ്ഞാൽ, ഭഗവാൻ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാ കർമ്മബലങ്ങളും മാറി അത് പരിശുദ്ധീകരിക്കും. അതാണ് അതിൻ്റെ പവിത്രമായി തീരും എന്ത് തന്നെയായാലും. അതിന് ഗംഗ നമുക്കറിയാം, നമ്മൾ പറയില്ലേ, പാപം വന്ന ഗംഗയെ കുളിച്ചാൽ മാറുന്നു, അല്ലെ? പറയില്ലേ? ഗംഗര, ഞാൻ പറഞ്ഞിട്ടില്ല, ഗംഗര പാപ ആരാ കളയുന്നു? പിന്നെ അല്ലേ, ഭഗവാൻ കളയുന്നു ചെയ്യുന്നു, അല്ലെ? നമ്മ കുളിച്ചു കഴിഞ്ഞാൽ പാപം എവിടെയെങ്കിലും പോകേണ്ടത്, മനസ്സിലായേ? അപ്പൊ ഗംഗ വരുന്നത് ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ്. അപ്പൊ എന്താണ്, അങ്ങനെയാണ് അത് പരിശുദ്ധമാണ്. അത് ഭഗവാൻ തൊട്ടത് എന്തൊക്കെ അത്
പരിശുദ്ധമായി മാറുന്നതിന്റെ പറഞ്ഞത് കാര്യം. ഭഗവാൻ അഭാവയുക്തമെന്ന് പറയാൻ കാരണം പാപത്തിന് അവിടത്തെ സ്പർശിക്കാൻ പോലും സാധ്യമല്ല. പാപത്തെ സ്പർശിക്കാൻ തന്നെ ഭഗവാനെ സ്പർശിക്കാൻ തന്നെ സാധ്യമല്ല. തന്റെ അണുനാശക ശക്തിയിൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. ഒരു ഭൗതിക വസ്തുവായ സൂര്യൻ ഇത്രമാത്രം ശക്തനാണെങ്കിൽ സർവശക്തനായ ഭഗവാന്റെ വിശുദ്ധിയും ശക്തിയും പോലും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ഭഗവാൻ ഇപ്പൊ സൂര്യന്റെ ഉദാഹരണം പറയുന്നു. സൂര്യൻ എന്താണ്? നിന്ദ്യമായിട്ടുള്ള വസ്തുക്കളാണെങ്കിലും അത് പരിശുദ്ധീകരിക്കുന്നുണ്ട് അല്ലെ. അതിന്റെ ആ വെള്ളം മാത്രം വലിച്ചെടുക്കും അല്ലെ, ബാക്കിയുള്ള ടച്ച് ചെയ്യില്ല. അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ സൂര്യൻ ടച്ച് ചെയ്യാത്ത പോലെ തന്നെ സർവശക്തനാണ് ഭഗവാൻ. ആ വിശുദ്ധിയും ശക്തിയും നമുക്ക് സങ്കല്പിക്കാനും പോലും കഴിയില്ല. അപ്പൊ ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന മന്ത്രമാണ് 8ാമത്തെ മന്ത്രം. 8ഉം അതിന് മുന്നത്തെ മന്ത്രം അത് തന്നെ അല്ലേ? 6-ലുണ്ട് അല്ലെ? 3 മന്ത്രങ്ങള് അല്ലെ? 6 ഇതാണ് ഭക്തനെ പറ്റിയിട്ടുള്ളതാണ്. 6 ഭക്തനെ പറ്റിയിട്ടുള്ള അല്ലെ? 7ഉം 8ആണ്. 7 എല്ലാ ജീവാത്മാർക്കും ഗുണകരമായി കാണുന്നത്. സോറി ഇതല്ലല്ലോ. ഇല്ല അതും ഇത് തന്നെയല്ലേ? ഭയപ്പെടുന്നത് എന്താണ്? 7ഉം ഭക്തനെ പറ്റിയാണ്. 8 മാത്രം ഭക്തനെ പറ്റിയിട്ടുള്ള. 8ലാണ് ഭഗവാനെ പറ്റി മാത്രം പറഞ്ഞു. 8ലാണ് ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറയുന്നത്. ഭഗവാൻ എന്താണ്? സിരകളില്ലാത്തവനും ദോഷരഹിതനും പാപരഹിതനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ ഒക്കെ പറയുന്നത് 8ാമത്തെ മന്ത്രമാണ്. പിന്നെ അതിനു മുന്നേ നമ്മൾ ഇത്ര മന്ത്രത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, 5 പറയുന്നുണ്ട് ഭഗവാന്റെ ശക്തിനെ പറ്റി. അതന്നെ 4ലും 5ലും പറയുന്നുണ്ട്. കാരണം ഭഗവാൻ ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് 5ലും അതിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും പറഞ്ഞ 8ല് വീണ്ടും നമുക്ക് പറഞ്ഞു തരാണ്. അത് 8ല് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ രൂപത്തെ, ശരീരത്തെ പറ്റി വർണ്ണിക്കാണ്. മറ്റേത് ഭഗവാന്റെ ശക്തികളാണ്. 4ഉം 5ഉം ഭഗവാന്റെ ശക്തികളെ പറ്റി പറയാണ്. 8ല് ഭഗവാന്റെ രൂപം എന്താണ് നമുക്ക് പറഞ്ഞു തരാണ്. മറ്റേതിൽ എന്താണ്? 4ലും 5ലൊക്കെ എന്താണ് പറയുന്നത്? സർവേശ്വരൻ ചലിക്കുന്നു ചലിക്കാതിരിക്കുന്നു, അവിടെ നിന്ന് വിദൂരസ്ഥനാണെന്നൊക്കെ പറയുന്നു അല്ലെ? അപ്പൊ ഭഗവാന്റെ ശക്തിയാണത്. അതുപോലെ തന്നെ 4ല് പറഞ്ഞത് എന്താണ്? സ്വതാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും അങ്ങനൊക്കെ പറയാണ്. അപ്പൊ 4ലും അത് 3ല് വരുന്നുണ്ട്. അപ്പൊ 4ലും 5ലൊക്കെ എന്താണ്? ഭഗവാന്റെ ശക്തികളെ പറ്റിയാണ് പറഞ്ഞു. 8ലെത്തിയപ്പോ എന്താണ്? ഭഗവാന്റെ ശരീരത്തെ പറ്റി. ശരീരം എന്താണെന്ന് പറഞ്ഞു തരാണ് ഭഗവാന്റെ. ആ ശരീരത്തെ പറ്റി പറയുമ്പോഴാണ് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന ശരീരമല്ല. നമ്മൾ ചിന്തിക്കുന്നത് നമുക്കൊരു ഭൗതിക ശരീരമുണ്ട്, അതേപോലെ തന്നെ ഭഗവാനും ഒരു ശരീരമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് ഭഗവത്ഗീതയിലെ കോട്ടിയും അത് തന്നെ പറയുന്നത്. അവജാനന്തി മാമൂഢ മനുഷ്യം തനുമാശ്രിതം പരംഭാവം അജാനന്ദോ മമഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്ര സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ ശരീരം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ശരീരവും മനസ്സും അതേപോലെ തന്നെ ആത്മാവും ഒന്ന് തന്നെയാണ്. ഭഗവാന് നമ്മളെ പോലെയുള്ള ശരീരമല്ല. ശരീരം എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരമല്ല, രൂപമാണ്. മനുഷ്യരൂപമാണ് വരുന്നത്, പക്ഷെ ഭൗതിക ശരീരമല്ല. ഇത് രണ്ടും നമ്മൾ മനസ്സിലാവും. രൂപം മനുഷ്യരൂപമാണെങ്കിലും ശരീരം മനുഷ്യ ശരീരമല്ല. അതാണ് അങ്ങനെ ചിന്തിക്കുന്നവർ മൂഢന്മാരാണ് എന്ന് പറയാണ്. അത് ആ മന്ത്രവും ഈ ശ്ലോകവും, അതായത് ഭഗവതിയിലെ ശ്ലോകം തമ്മിൽ കണക്റ്റഡ് ആണ്. ഹരേ കൃഷ്ണ. ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തുവിടാം നമുക്കപ്പം. എഴുതിയിട്ടില്ല. അപ്പൊ നാളെ നോക്കിയാലോ? നാളത്തേക്ക് എഴുതാം. അപ്പൊ ഞാൻ 9 കൊണ്ട് എടുക്കാം. ഇതിൽ വല്ല സംശയം ഉണ്ടായിരുന്നില്ലോ? ഇപ്പൊ ക്ഷേത്രങ്ങളെ ആരാധിക്കുന്ന പൂജാ വിഗ്രഹം അദ്ദേഹത്തിന്റെ വിപുലീകൃത രൂപമാണ്. ഭഗവാന്റെ രൂപം തന്നെയാണ് അല്ലെ? അതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടാവണം. ഗുരുജി, ഒരു സംശയം. പറയൂ പ്രഭു. ഭഗവാൻ മനുഷ്യരൂപം അല്ലെങ്കിൽ ഭഗവാൻ ഇവിടെ അവതരിച്ച സമയത്തും ശരീരം ഈ പറഞ്ഞ മാതിരി ഡിഫറെന്റ് ആയിരുന്നോ എന്നുള്ളതാണ്. അതെ.
ആയിരുന്നു. അതല്ലേ ഭഗവത് ഉപദേശിക്കുന്ന അപ്പോഴാണല്ല. അപ്പൊ നോക്കിയാ ആ ശ്ലോകം തന്നെയാണല്ലേ പറയണത്, ഭഗവാൻ തന്നെ പറയുന്ന ശ്ലോകം തന്നെയാണ്. അതല്ലേ നമ്മൾ 11-ാമത്തെ ശ്ലോകത്തില് അർജുന ഉപദേശിക്കണല്ല ഗീത അല്ലെ. ആ ഗീത തന്നെ പറഞ്ഞു, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു, എല്ലാറ്റിനും മിഷൻ അവജാനന്തി മാമൂഢം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു, അപ്പൊ മനുഷ്യനല്ല ഞാൻ, മനുഷ്യരൂപത്തിലാണ്. അപ്പൊ അതും ഇതായിട്ട് കണക്റ്റഡ് ആണ്. ഈ മന്ത്രത്തിൽ പറയണത് ഭഗവാന് എന്താ പറയണത്, സിരകളില്ലാത്തവനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം നിലനിൽക്കുന്നവനും എന്ന് പറയണം. ശരീരം, വ്യക്തി ശരീരം ഇല്ലാത്തവനും, നമ്മളെപ്പോലെ ശരീരം ഇല്ലാത്തവനും ആണ് ഭഗവാൻ. രൂപം കണ്ട ശരീരം നമ്മൾ മുറിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ രീതിയിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ. അപ്പൊ ഹരേഷ പ്രഭുജി, അന്നേരം ഭഗവാന്റെ സ്വർഗാരോഹണം പറയുന്നില്ലേ അസ്ത്രം കൊണ്ടിട്ടാണെന്ന്? അപ്പൊ അതാണ് പറഞ്ഞത് ഭഗവാൻ സ്വർണം. അതെന്ന് പറഞ്ഞത് നമ്മള് ഇത്രയും നമ്മൾ പഠിച്ചു തന്നിട്ടാണ്. ഭഗവാൻ എന്താണെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഭഗവാന് ശരീരമില്ല, പക്ഷെ എന്താണ്, ഭഗവാന് ശരീരത്തിലേക്കും വരാം, ശരീരത്തിന്റെ അപ്പുറത്തേക്കും പോവാം, മരത്തിലും വരാം, മരം ഇല്ലാതിരിക്കാം, അതേപോലെ തന്നെ ശിലകളിലും വരാം, ശിലകളിൽ വരാതിരിക്കാം, എവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് മനസ്സിലാവണം. ഭഗവാന്റെ ശക്തി നമുക്ക് ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ചലിക്കണം ചലിക്കാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് നിരോധനം ചെയ്യാം, നിരോധനം ചെയ്യാതിരിക്കാം. സ്വയം പോവാണ്. മനസ്സിലായില്ലേ? ആ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാന് ലീലകളാണ് ഇതെല്ലാം. ആ കഥ തന്നെ ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, അത് പിന്നീട് ഞാൻ പറയാം. കംപ്ലീറ്റ് അങ്ങനെയല്ല, അതിന്റെ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട് അതില്. അപ്പൊ ഭഗവാൻ എന്ത് വേണേലും ചെയ്യാം. ഭഗവാന്റെ ലീലകളായിട്ടാണ് അതിൽ നിൽക്കണം. കളിന്തിയുടെ പുറത്ത് ഇപ്പൊ നമ്മളെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സർപ്പത്തിന്റെ മുകളിൽ എങ്ങനെ ഡാൻസ് ചെയ്യുന്നു നമ്മൾ ചിന്തിച്ചു അല്ലേ? അല്ലേ? അപ്പൊ അതൊന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ല. അതെന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്നത് ചെറിയ വിരലിൽ ഗോവർദ്ധനഗിരി അത് 7ാമത്തെ വയസ്സിലാണ് ഉയർത്തുന്നത് അല്ലെ? അപ്പൊ അതെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. അവതരിക്കുന്നതും അവതരിക്കാതിരിക്കുന്നതും, ഒരു ലീല കഴിഞ്ഞ് അടുത്ത ലീലയിലേക്ക് പോണത് എന്താണ്, എന്താവതാരം, മത്സ്യാവതാരം, കൂർമാവതാരം ഒക്കെ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. കൃഷ്ണ പ്രഭുജി, അത് ഗോവർദ്ധൻ പറഞ്ഞത് വെറുതാന്ന് പറയുന്നത്, വെറുതാന്നല്ല അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് വേറൊരു ആചാര്യൻ പറഞ്ഞു. അത് നമുക്ക് ഞാനൊന്ന് ലൈവ് ക്ലോസ് ചെയ്ത് നമുക്ക് അങ്ങനത്തെ ഡിസ്കഷനിലേക്ക് പോവാം ക്ലാസ് കഴിയുമ്പോൾ കേട്ടോ. ഹരേഷ ഞാനിത് മാതാജിയുടെ പോയിന്റ് ഞാൻ നോട്ട് ചെയ്ത് ഞാൻ പറയാത്, കാരണം അത് വെറുതെ കോൺട്രഡിക്ടറി വെറുതെ നമ്മൾ സർക്കുലേറ്റ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാണ്. ഹരേഷ ശരി ശരി നമുക്ക് 9 കടക്കാം. അത് വേണ്ട നമുക്ക് ഡിസ്കസ് ചെയ്യാം പോയിന്റ്സ്. മാതാജി ചോദിച്ചതിന്റെ ആൻസർ ഈ മന്ത്രത്തിൽ കിട്ടും, 9ാമത്തെ മന്ത്രത്തിൽ കിട്ടും. രാജാജി മാതാജി ചോദിച്ചതിന്റെ അത് ഇതിപ്പോ തന്നെ കിട്ടും. ഈ മന്ത്രത്തിൽ അതിന്റെ ആൻസർ ഉണ്ട്. ഹരേഷ്ണ സോറി, അതിന് പറഞ്ഞ നമ്മള് ശരിക്കും നമ്മളെ ഗ്രന്ഥങ്ങള്, പ്രത്യേകിച്ച് ഉപനിഷത്തുകൾ ശരിക്കും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ എല്ലാത്തിനും ഉത്തരങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞതാണ്. അത് നമ്മളെ സയൻസ് ആയിട്ടൊന്നും നമ്മൾ ഒരിക്കലും ഇന്റർലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്റർലിങ്ക് ചെയ്യാനേ പറ്റില്ല, നമുക്ക് ഒരു കാര്യം ഇന്റർലിങ്ക് ചെയ്യാൻ പറ്റില്ല. ഭഗവാനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഉണ്ടാ, നോ ആൻസർ. എനിക്ക് കാണാൻ പറ്റണില്ലല്ലോ, നോ ആൻസർ. മനസ്സിലായി? അപ്പൊ അതിനെ നമ്മൾ വെറുതെ സയൻസിനൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊണ്ടുപോകുന്നത് പാൽപ്പായസത്തിന്റെ കഥ പറഞ്ഞ പോലെയാണ്. അത് അനുഭവിക്കണം. നമ്മള് പായസം രുചിച്ചാൽ മാത്രമേ പാൽപ്പായസം എന്താണെന്ന് അറിയുള്ളൂ.
അതറിയാത്ത വ്യക്തിക്ക് എത്ര പറഞ്ഞു കൊടുത്താലും പാൽപ്പായസത്തിന്റെ ടേസ്റ്റ് മനസ്സിലാവില്ല. മതയൊന്നും ആരാ മ്യൂട്ട് ചെയ്യാം. പ്രവൃത്തി അൺമ്യൂട്ട് ആക്കണേ. ഹരേ കൃഷ്ണ. ശരിയാക്കണം. ഞാനിതൊന്ന് എടുത്തോട്ടെ. ഇതിൽ ചെറിയ സ്ലോ ആവുന്നുണ്ട്, നെറ്റിന്റെ ആണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തിൽ പറയുന്നത് അന്തം തമം പ്രവിശന്തി യേ വിദ്യമുപാസതേ തദോ ഭൂയ ഇവതേ തമോ യഹോ വിദ്യായം രദഹം. അന്തം തമ പ്രവിശന്തി യോ വിദ്യമുപാസതേ തദോ ഭൂയ ഇവതേ തമോ യഹോ വിദ്യായം രദഹം. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. മതജിക്ക് അത് പിടികിട്ടാ? അതായത് ഇതിൽ പറയണത്, 9ാം മന്ത്രത്തിൽ പറയണത്, തെറ്റായ ആത്മീയ ജ്ഞാനം നേടുന്നവരും ഭൗതിക ജ്ഞാനം നേടുന്നവരും അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. ഈ മന്ത്രത്തിൽ പറയണാണ്, തെറ്റായ ആത്മീയ ജ്ഞാനം നേടുന്നവരും ഭൗതിക ജ്ഞാനം നേടുന്നവരും എന്താണ്, ആ അന്ധകാരത്തിലാണ് പോകുന്നത്. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നവർ നമോ നിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അജ്ഞാന കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഭൗതിക കർമ്മങ്ങൾ. ആ ഭൗതിക കർമ്മങ്ങളിൽ മാത്രം നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, അങ്ങനത്തെ ലോകങ്ങളിലേക്കായിരിക്കും നമ്മൾ പോവാ. ഭൗതിക ലോകമാണ് മാത്രം നമ്മൾ ചിന്തിക്കും. അല്ല, മിഥ്യാജ്ഞാനം, നമ്മുടെ ആത്മീയ ജ്ഞാനം തെറ്റായ രീതിയിലാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാലും വീണ്ടും നമ്മൾ മോശമായ അവസ്ഥയിലേക്കൂടെ തന്നെ നമ്മൾ പ്രാപിക്കും. മോശമായ മിഥ്യാജ്ഞാനം കൂടുതൽ മോശമായ അവസ്ഥ പ്രാപിക്കുന്ന പറയുന്നത്. അപ്പോൾ നമ്മളെ ജ്ഞാനം, നമ്മൾ ഏതൊരു വ്യക്തി എന്ത് പറഞ്ഞാലും നമ്മൾ എന്താണ്, നമ്മളെ റെഫറൻസ് നമ്മൾ നോക്കിയിരിക്കണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാതാജി പറഞ്ഞതിന്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞാലോ? ഹരേഷ്ണ, ജയ മാതാജി അല്ലേ ചോദിച്ചത്? അതെ, മാതാജി ഉണ്ടോ ഇവിടെ? ഉണ്ടല്ലോ. ഹരേഷ്ണ, മാതാജിക്ക് ആൻസർ കിട്ടില്ലേ? അൺമ്യൂട്ട് ചെയ്യാൻ പറ. അൺമ്യൂട്ട് ചെയ്യും. കറക്റ്റ് ടൈം ഇതാണ്. ഭഗവാൻ അപ്പൊ തന്നെ, ചിലതൊക്കെ അപ്പൊ തന്നെ ആൻസർ തരുന്ന ആളെ. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. രാധ ജയ മാതാജി അൺമ്യൂട്ട് ആയില്ല. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, നോ ഇഷ്യൂ. പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ എന്താ പറയണത് ഇതില്? നമ്മള് എന്തൊരു ജ്ഞാനം, രണ്ട് ജ്ഞാനം. ഫസ്റ്റ് നമ്മൾ 9 തൊട്ട് 11 മന്ത്രം വരെ നമ്മളെ വിദ്യയെ പറ്റിയാണ്, അറിവിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. 9 തൊട്ട് 11 വരെ നമ്മളെ വിദ്യ അവിദ്യ എന്ന് 2 സെഷനാണ് ഡീൽ ചെയ്യുന്നത്. 9 തൊട്ട് 11 മന്ത്രങ്ങൾ. ആ 9ത്തെ ഫസ്റ്റ് മന്ത്രത്തിൽ തന്നെ പറയുന്നത്, 9ാമത്തെ പറയുന്നത് നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ഇപ്പൊ നമുക്കറിയാം പല ഭൗതികമായിട്ടുള്ള, ഇപ്പൊ നമ്മളൊരു വിദ്യാഭ്യാസം, അത് ഭൗതികമാണ് അല്ലെ? അപ്പൊ അതിൽ മാത്രം ബിസി ആയിട്ടിരുന്നു നമുക്ക് നമ്മുടെ ലോകമുണ്ട് അല്ലെ?
ആ ലോകത്തിൽ മാത്രം നമ്മൾ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ജീവിക്കുന്ന വ്യക്തികള് തപോനിബിഡമായ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അവരെ ജീവിതം അടുത്ത ജന്മം അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ പല പ്രശ്നങ്ങൾ അവർക്ക് വന്നിട്ടുണ്ടാവും. മിഥ്യാജ്ഞാനം, അതായത് ആത്മീയ ജ്ഞാനം തന്നെ മിഥ്യമായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞ് ഭഗവാൻ അറിയാന്നുള്ളതാണ്. പക്ഷെ അത് തെറ്റായിട്ടാണ് നാം അറിഞ്ഞു വെച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകും എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ആ പ്രൊസീജിയറിൽ ആര് എന്തോ പറഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ പോകരുത്. കറക്റ്റായിട്ട് നമ്മളെ റെഫറൻസ്, നമ്മളെ ഗ്രന്ഥങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ പിന്നെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോ ഒരു സോഫ്റ്റ്വെയർ അത് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതിൽ പറഞ്ഞത്, നമ്മൾ കൂടുതൽ മോശമായി. അപ്പൊ ഒരിക്കലും നമ്മള് മുറിവൈദ്യൻ ആളെ കൊല്ലുന്ന് പറഞ്ഞിട്ടില്ലേ, ആ അവസ്ഥയാണ് ശരിക്കും പറയുന്നത്. ഈ മന്ത്രം വിദ്യയും അവിദ്യയും താരതമ്യം നടത്തുന്നു. തെറ്റെന്ത് ശരിയെന്ത്, അവിദ്യയും വിദ്യയും തമ്മിൽ എന്താണെന്ന് പറഞ്ഞു തരാണ്. അവിദ്യ അജ്ഞത, സംശയലസ്യം തന്നെയാണ് അപകടമായി. അറിവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് പ്രശ്നകാരൻ തന്നെയാണ്. എന്നാൽ വിദ്യ, അറിവ്, തെറ്റായ വഴി പിഴയ്ക്കപ്പെട്ടതോ ശീലിച്ചാൽ അപകടം അത്രേ. ഈ അറിവ് തന്നെ, അതായത് ഭഗവാനെ പറ്റിയാണ് നമ്മൾ അറിവെന്ന് പറഞ്ഞത്, ആത്മീയ ജ്ഞാനം, അത് തെറ്റായി ശീലിച്ചു കഴിഞ്ഞാൽ അപകടമായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അറിവ് നമ്മൾ നേടുമ്പോ, അതാണ് നമ്മൾ എപ്പോഴും അറിവ് നേടുമ്പോ നമ്മളെ ഗുരു സാധു ശാസ്ത്രം ഇതായിരിക്കണം നമ്മളെ ബേസ്. ഗുരുവിൽ കൂടിയും ശാസ്ത്രങ്ങളിൽ കൂടിയും സാധുക്കളിൽ കൂടിയും ഇത് നമ്മൾ കണക്ട് ചെയ്യണം. അത് ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യമേ ഗുരു പറയുള്ളൂ, ശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യമേ സാധുവിന് പറയാൻ പാടുള്ളൂ. നമ്മളെ വ്യാഖ്യാനങ്ങള് പാടില്ല. അതിൽ നമ്മൾ വ്യാഖ്യാനിക്കേണ്ട ലെവലിലല്ല നമ്മൾ ആരും. ഗുരു ഒരിക്കലും നമ്മൾ പഠിക്കുന്നുണ്ട്, പഠിക്കുമ്പോൾ എന്താണ്, അത്രയും വലിയ ആചാര്യന്മാരാണെങ്കിലും അവരിഷ്ടത്തിനല്ല പറയുന്നത്. അവര് ആ ശാസ്ത്രങ്ങൾ, പുരാണങ്ങളിലെയും ഉപനിഷത്തുകളെയും ശാസ്ത്രങ്ങളെ ബേസ് ചെയ്ത് ഇന്ന ശാസ്ത്രത്തിൽ ഇന്നതുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. എന്നിട്ട് അത് നമ്മളെ രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നത് മാത്രം, നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അങ്ങനെ ആയിരിക്കണം. അല്ലാതെ നമ്മൾ അതിൽ കുറച്ച് സയൻസും കുറച്ച് മാത്സും കുറച്ച് ഫിസിക്സും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലെ. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നേക്കാം, നമുക്കറിയാം അതിൻ്റെ അത് ചേരുവ, നമുക്കറിയാം കറക്റ്റ് ചേരുവ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരാൾ വന്നിട്ട് അന്ന് കുറച്ച് ഉപ്പും കൂടെ വാരിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല പണി, പിന്നെ അത് വായ വയ്ക്കാൻ പറ്റുമോ? ഇതാണ് പറഞ്ഞ ആ വിദ്യ നമ്മൾ എന്താ തെറ്റായി പഠിച്ചു കഴിഞ്ഞാൽ അത് അപകടകരമായിരിക്കും. പിന്നെ ആ സാമ്പാർ പിന്നെ വായിൽ വയ്ക്കാൻ പറ്റില്ല. എന്റെ പരീക്ഷണമാണ്, ഞാൻ കുറച്ചുകൊണ്ട് ഉപ്പ് വാരി ഇട്ട് പിന്നെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഭയങ്കര ഡേഞ്ചറസ് എന്ന് പറയുന്നത്. ആ സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റം നമുക്ക് കറക്റ്റ് ഫോളോ ചെയ്ത് പോകണം. വിദ്യയുടെ കാര്യമെടുത്തിൽ ആദ്യത്തെ മന്ത്രത്തിൽ ഭഗവാന് സകല വസ്തുക്കളുടെയും ഉടമവകാശിയാണെന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാതും ഭഗവാന്റെയാണ്. അത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇത് എന്ന് വിസ്മരിക്കുന്നത് അതാണ് നമ്മുടെ അജ്ഞത. അതായത് ചുരുക്കി പറഞ്ഞാൽ ഭക്തി ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം, ഭക്തി എന്ന് പറഞ്ഞാൽ അവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അജ്ഞത ആയി കഴിഞ്ഞത്. അത് തെറ്റാണ്. അത് നമ്മളെ കൂടുതൽ ദുരിതത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോവുക. അതായത് വിശ്വാസമില്ലാത്തവർക്ക് ദുരിതം ബാക്കിയായിരിക്കും. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുക അത്രമാത്രം അന്ധതയിലേക്ക് അകപ്പെടുന്നു. അതായത് എല്ലാത്തിൻ്റെയും കൺട്രോൾ ഒരാളുണ്ട്, ഇതെല്ലാതും തന്നത് ഒരാളാണ് എന്ന് വിശ്വസിക്കാത്തിടത്തോളം കാലം എത്ര നമ്മൾ വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലേക്ക് നമ്മൾ പെടുന്നു. നമ്മൾ ഭഗവതിയിൽ പ്രഭാസ്വാമി ശരിക്കും കറക്റ്റായിട്ട് എൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എന്താ പറഞ്ഞ ധനം, സൗന്ദര്യം, കുലം, വിദ്യാഭ്യാസം, ഇതൊക്കെ നമ്മളെ ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ നമ്മളെ മുൻജന്മ സുഹൃതം കൊണ്ട് കിട്ടുന്നതാണ്. പ്ലസ് ആയാലും മൈനസ് ആണെങ്കിലും ഇതൊക്കെ ഞാൻ നേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെ നമ്മളതിൽ കൂടുതൽ നേടിയവരുണ്ടാവും, നമ്മളെ കുറഞ്ഞ് നേടിയവരുണ്ടാവും. നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ 10th 12th നമ്മൾ പഠിക്കുന്ന സമയത്ത് 90% പഠിച്ചു 95 കിട്ടുന്ന കുട്ടികളേലും ചിലവർക്ക് 80% അല്ലെങ്കിൽ 40% കുട്ടിയായിരിക്കും ചിലപ്പോൾ കൂടുതൽ ആ കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും അല്ലേ. നമ്മൾ ജനറലായിട്ട് പറയണം. ഇതൊക്കെ എന്താണ്, ഇതാണ് പറഞ്ഞത്, എന്തെന്ന് നമ്മുടെ കയ്യിലല്ല എന്ന് പറഞ്ഞത്. ഒരാൾ ഈ സത്യത്തെ എത്രമാത്രം വിസ്മരിക്കുന്നുവോ അത്രമാത്രം അന്ധതയിലേക്ക് നയിക്കപ്പെടുന്നു. ഭഗവാൻ എത്ര മറക്കുന്നുവോ അത്രേ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. കർമ്മി, ജ്ഞാനി, യോഗി എന്നിങ്ങനെയുള്ള ഭിന്ന വിഭാഗത്തിൽപ്പെടുന്നവരുടെ കൂട്ടത്തിൽ കർമ്മികൾ ഇന്ദ്രിയസുഖം ലക്ഷ്യമാക്കിയുള്ള കർമ്മത്തിൽ വ്യാപരിക്കുന്നവരാണ്. അപ്പൊ ജനറലായിട്ട് നമ്മൾ ഇതിനെ 3ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. കർമ്മി, ജ്ഞാനി, യോഗി, 3 സെക്ഷൻ ഉണ്ട്. ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ കർമ്മി എന്ന് പറയുമ്പോൾ
അതെന്താണ്? ഇന്ദ്രിയ സുഖം, നമ്മളിപ്പോ അനുഭവിക്കണം ഭൗതിക സുഖം. കേട്ടോ, ബാറ്ററി ലോ ആയി ഒരു സെക്കൻഡ്. നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 3 സെക്ഷൻ ഉണ്ട്: കർമ്മി, ജ്ഞാനി, യോഗി. കർമ്മി, ആദ്യത്തെ കർമ്മികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ്. അവരെ കർമ്മി എന്ന് പറയും. അവര് ഇന്ദ്രിയ സുഖങ്ങൾക്കായിരിക്കും അവര് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ അടുത്തത് ജ്ഞാനി. ഓക്കെ, കർമ്മീനെ പറ്റി ആദ്യം പറയാം. അപ്പൊ ജ്ഞാനിയും കർമ്മിന്ന് ജസ്റ്റ് ഒന്ന് പറയാം. കർമ്മി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മള് ഇന്ദ്രിയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ. ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയമായിട്ടുള്ള അറിവ് നേടിയിട്ടുള്ള വ്യക്തി. യോഗി എന്ന് പറയുമ്പോൾ എന്താണ്? അത് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള വ്യക്തി, കുറച്ചും കൂടെ പ്രാക്ടിക്കൽ ആയിട്ടുണ്ടാവും ആര്? യോഗി. കാരണം എന്താണ്? സ്വയം ആത്മാവിനെ കണ്ടെത്താൻ യോഗി ഒക്കെ വരുമ്പോഴാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനായിട്ട് കണക്റ്റഡ് ആയി. നമ്മൾ ഭക്തിയോഗം കർമ്മയോഗം എന്നല്ല പറയുന്നത്. അപ്പൊ അതിന് ഭഗവാനായിട്ട് കണക്ഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട് യോഗിക്ക്. യോഗി കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷനാണ് ഭക്തൻ. അപ്പൊ ഇങ്ങനെ പല പല സെക്ഷനിൽ കൂടിയാണ് നമ്മൾ കടന്നു പോണത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കർമ്മീനെ പറ്റിയാണ് പറയുന്നത്. ആധുനിക സംസ്കാരത്തിലെ 99.99% ജനങ്ങളും, നമ്മളെല്ലാവരും, നമ്മൾ 99.99% ജനങ്ങളും വ്യവസായവൽക്കരണം, സാമ്പത്തിക വളർച്ച, പരിക്ഷേമ തൽപരത, രാഷ്ട്രീയ മുതലായ കൊടുക്കീഴ്, വിഷയസുഖ സമ്പാദനങ്ങൾ പ്രവർത്തന വ്യാപൃതരായിരിക്കും. 90% അല്ലെങ്കിൽ 100% തന്നെ പറയാം. 99.9% ആൾക്കാരും എല്ലാവർക്കും എന്താണ്? സാമ്പത്തികം വേണം, വ്യവസായം വേണം, വളർച്ച വേണം, പിന്നെ എന്താണ്? രാഷ്ട്രീയം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബിസി ആയിരിക്കുന്ന പറയുന്നത്. ഇവയൊക്കെ ഈശ്വരബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സമൃദ്ധി എന്ന ലക്ഷ്യത്തെയാണ് അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ഇത് എന്താണ്? ഈ കാര്യങ്ങളെല്ലാതും ഭൗതികത എന്ന് പറയുമ്പോൾ അതെന്താണ്? ഈശ്വരനെ ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാതും ചെയ്യണമെന്ന് പറയുന്നത്. അതില് ഭഗവത്ഗീത 7:15 ഭാഷയിൽ സ്ഥൂല ഇന്ദ്രിയ സുഖ സമൃദ്ധി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനത്തിൽ മാത്രം വ്യാപരിക്കുന്ന ജനങ്ങൾ മൂഢന്മാരാണ്. കഴുതകൾ വിഡ്ഢിത്തത്തിന്റെ പ്രതീകമാണ്. അപ്പൊ ഇങ്ങനെ വെറും ഭൗതിക സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന വ്യക്തികളെ ഭഗവത്ഗീതയിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരെന്താണ്? അവര് മൂഢന്മാരാണ് എന്നാ പറയുന്നത്. അതിൽ പറയുന്നത് എന്താണ്? ആ മൂഢന്മാരെ പറ്റിയാണ്. നമാം ദുഷ്കൃതനാമൂഢ പ്രബന്ധന്തെ നരാധമ മായ ഭാവ മാശ്രിത. ഒരു സെക്കൻഡ്. അപ്പൊ ഇതില് പറയുന്നുണ്ട്, ഭൗതികതയിൽ അത് ക്ലിയർ കട്ട് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭൗതിക സുഖങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന വ്യക്തികള് അവര് മൂഢന്മാരാണ്. അവരെ തന്നെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ദുഷ്കൃതികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അതിൽ വരുന്നതാണ് ഈ മൂഢന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഇന്ദ്രിയ സുഖത്തിന് മാത്രം പ്രവർത്തിക്കുന്ന വ്യക്തികളെയാണ് നമ്മള് മൂഢന്മാരെന്ന് പറയുന്നത്. ഈശവ സുമനിഷത്തിന്റെ അഭിപ്രായത്തിൽ നിഷ്ഫലമായി ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃത്തവർ അവിദ്യയാണ് ഉപാസിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഈ മന്ത്രം പറഞ്ഞ അവിദ്യനെ പറ്റിയാണ്. 9, 10, 11 ഈ 3 മന്ത്രങ്ങളും വിദ്യനും അവിദ്യനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ മന്ത്രത്തിലും പറയുന്നത്, 9ാമത്തെ മന്ത്രത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ് ആദ്യത്തെ മന്ത്രത്തിൽ, ഈ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭൗതിക സുഖം, അത് തെറ്റാണ്. ഭൗതികത പിറകെ മാത്രം പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിതം അതേപോലെ തന്നെയാവും. അല്ല, തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനം നേടിയിട്ടുണ്ടെന്ന് വെക്കാം, അതിന്റെ പിറകെ പോയി കഴിഞ്ഞാലും നമ്മൾ പ്രശ്നത്തിൽ തന്നെ ചെന്ന് ചാടും എന്നാ പറയുന്നത്. അപ്പൊ ഈ ഭൗതിക സുഖം മാത്രം അന്വേഷിക്കുന്ന വ്യക്തികൾ അവര് അവിദ്യയാണ് ഉപാസിക്കുന്നത്. അത് അവിദ്യ തന്നെയാണ് എന്നാ പറയുന്നത്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവൻ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം പാമ്പിന്റെ ഫണത്തിനെ രത്ന പോലെ അപകടകരവുമാണ്. അടുത്തത് അതാണ് പറഞ്ഞത്. നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നിരീശ്വരവാദികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് ഹൈലി ഡേഞ്ചറസ് ആക്കാം. കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ഒറിജിനൽ അവർ കളയും.
അതാണ് പറഞ്ഞത് മൂർഖം പാമ്പിന്റെ ഫണത്തിന്റെ രത്നെ പോലെ അപകടകരമാണ് എന്ന് പറഞ്ഞത്. ശരിക്കും അത് തിരിച്ചറിയാൻ പറ്റിയ ഉത്തമാധികാരികൾക്ക് മാത്രമായിരിക്കും ഇവര് നിരീശ്വരവാദിയാണോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മധ്യമാധികാരികൾക്ക് മനസ്സിലാവും ഇവര് ഏതാണെന്ന്. അവർക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ അത്ര ഡേഞ്ചറസ് ആണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ട് അണുവായുധങ്ങൾ അല്ലെ. അതൊക്കെ അണുവായുധങ്ങൾ എല്ലാവരും കൊണ്ട് ഉപയോഗിക്കാം. എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാലോ, ഇപ്പൊ ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാം. ഇറാനിൽ അണുവായുധം പാടില്ല, അവിടെ പാടില്ല. കാരണം ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഈ ലോകം തന്നെ നശിപ്പിച്ചളയവര്. അതാണ് നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസമില്ലാത്തവർക്ക് ഉള്ള പഠന പുരോഗതി എന്ന് പറഞ്ഞത്. ഭയങ്കര, പ്രത്യേകിച്ച് ആത്മീയജ്ഞാനമാണെങ്കിലും ഭൗതിക ജ്ഞാനമാണെങ്കിലും വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറയുന്നതാണ്. അത് രത്നത്തെ പോലെ, പണത്തുള്ള രത്നത്തെ പോലെ അപകടകരമാണ്. ഹരിഭക്തി സുധോദയത്തിൽ ഈശ്വര നിഷേധികളെ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചത്തെ ജഡശരീരത്തെ അലങ്കാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഹരിഭക്തി സുധോദയം എന്ന് പറഞ്ഞത് ആത്മീയാചാര്യന്മാര് രചിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. നമ്മൾ പല ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ട് അവര് രചിച്ചിട്ടുള്ളതാണ്. അതിൽ പറയുന്നത് ജനങ്ങൾ, ഈശ്വര നിഷേധികളായ ജനങ്ങളെ അവര് വിദ്യാഭ്യാസം എത്ര നേടിക്കഴിഞ്ഞാലും അതുകൊണ്ടൊരു കാര്യമില്ല. അതിപ്പോ തന്നെ നമുക്ക് അറിയാവുന്നതാണ്. ഇതിൽക്കൊക്കെ ഇപ്പൊ നമുക്ക് പ്രാക്ടിക്കലായിട്ട് എക്സാമ്പിൾസ് ഒക്കെ നമ്മളെ ഫ്രണ്ടിൽ എടുക്കണം. അപ്പൊ അതില് കൂടുതൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ആദിന സംസ്കാരം ഭൗതിക ജീവിതത്തിന്റെ നിരന്തര ക്ലേശങ്ങളെ മൂടിവെക്കാനുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ഉപായം മാത്രമാണ്. നമ്മളെല്ലാവരും മോഡേൺ ആവണം, ഡെവലപ്മെന്റ് വേണം, അത് വേണം, ഇതൊക്കെ എന്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ക്ലേശങ്ങൾ മൂടിവെക്കാനുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ഉപായം മാത്രമാണെന്ന് പറയുന്നത്. ഇത്തരം പ്രവർത്തികൾ ഇന്ദ്രിയ സുഖത്തിനായി ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സിന് മുകളിൽ ബുദ്ധിക്ക് മുകളിൽ ആത്മാവും സ്ഥിതനാണ്. ഇത് ഏറ്റവും താഴ്ന്ന ലെവലാണ് ഏത് ഈ ഭൗതിക സുഖങ്ങൾ എന്ന് പറഞ്ഞത്. അതാണ് ഇന്ദ്രിയ സുഖം എന്ന് പറഞ്ഞത്. അതിന്റെ മുകളിലാണ്ട് മനസ്സുണ്ട്, അതിന്റെ മുകളിൽ എന്താണ് ബുദ്ധിയുണ്ട്, അതിന്റെ മുകളിൽ ആത്മാവുണ്ട്. നമ്മള് ഭഗവാന്റെ ചിത്രം കാണുമ്പോ ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് കാരണം എന്താ വെച്ചാൽ രഥം എന്ന് പറഞ്ഞ നമ്മളെ ശരീരമാണ്. രഥത്തില് ആരായിരിക്കുന്നത്? അർജുനാണ് ഇരിക്കുന്നത്. അതാണ് ജീവാത്മാവ്. സാരഥി, പാർത്ഥസാരഥി. പിന്നെ ഞാണ്, കുതിരകളാണ് ശരിക്കും ആരാ? ഇന്ദ്രിയങ്ങള്. ആ ഞാണ് വലിക്കുന്നത് അതാണ് ബുദ്ധി. പിന്നെ മനസ്സ്, അത് ശ്രീകൃഷ്ണൻ. ഇങ്ങനത്തെ ഉള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോ ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, ഇന്ദ്രിയത്തിന്റെ പിറകില്, അതായത് കുതിരകളുടെ പിറകില് കുറേ കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ മറന്നുപോകും. ഇത് മറക്കരുതെന്നാ പറയുന്നത്. അപ്പൊ ഈ കുതിര നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ എന്താ സംഭവം? ലാസ്റ്റ് കുതിരക്കാരനും ഉണ്ടാവില്ല, എന്താണ് ആരും ഉണ്ടാവില്ല എന്നിലും. അതായത് രഥം തന്നെ തകർന്നു പോകും. ഇതാണ് ഇന്ദ്രിയ സുഖത്തിന്റെ പിറകെ പോയാലുള്ള കുഴപ്പം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടുന്നതായിരിക്കണം. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആത്മീയ ജ്ഞാനത്തിനുള്ളതാണ്. ഭൗതിക ജ്ഞാനം എന്തായാലും നമ്മൾ നേടിയിരിക്കും. അത് സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ആത്മീയ ജ്ഞാനം നമ്മൾ നേടിയിരിക്കണം. ശരിക്കും ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, ഈ ബ്രഹ്മചര്യത്തില് അതല്ലേ നമ്മള് വിദ്യാഭ്യാസത്തില് പഠിക്കുന്ന സമയത്ത് ബ്രഹ്മചര്യ അവസ്ഥയില് നമ്മൾ എന്താണ് ഈ ആത്മീയ വിദ്യാഭ്യാസം നേടണം എന്നാ പറഞ്ഞത്. അത് പ്രാക്ടീസ് ചെയ്യുന്ന സമയമാണ് ശരിക്കും ഗൃഹസ്ഥം. ഇത് ആത്മീയ ജ്ഞാനം പ്രാക്ടീസ് ചെയ്യാനുള്ള സമയമാണ് ഗൃഹസ്ഥം എന്ന് പറയുന്നത്. അതാണ്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്ന് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജ്ഞാനം നേടലാണ്. അതിൽ കൂടെ നമ്മൾ ഭൗതിക ജ്ഞാനം, അതാണ് നമ്മൾ എല്ലാ ആത്മീയ ഇതിലും ഭൗതികതയും പഠിപ്പിക്കും അല്ലെ. നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളും ശ്രദ്ധിച്ചാലറിയാം. ഇപ്പൊ അർജുനന് ആ കഥകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാലറിയാം. അവര് ആത്മീയജ്ഞാനം അറിയാം. അതായത് അർജുനൻ പറയുന്നുണ്ട്, ഭഗവാനോട് പറയുന്നുണ്ട്, ഇത് ഞാൻ എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാണ്. ഉന്നതരെ ബഹുമാനിക്കുക, അവരെ ഗുരുക്കന്മാരെ വധിക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ആത്മീയജ്ഞാനം അർജുനന് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ധനുർവിദ്യ, അത് അർജുന്റെ കുലത്തൊഴിലാണ് അല്ലെ, കുലാണ്, ധർമ്മമാണ് ക്ഷത്രിയന്റെ, അതും അർജുനൻ പഠിക്കുന്നുണ്ട്. അങ്ങനെയാണ് പോണത്. അങ്ങനെയാണ് ആ വിദ്യാഭ്യാസം നിലനിന്നിരുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെ അവിദ്യ അല്ലെങ്കിൽ അജ്ഞതയാണ് കരുതേണ്ടത്. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരത്തിലേക്ക്, അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് അടുപ്പിക്കാത്ത എന്തൊരു കാര്യത്തെയും അവിദ്യ എന്ന് നമുക്ക് പറയാം. നമ്മൾ വേദത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 3 വേദത്തെ വലിയ കുറച്ച് സെക്ഷൻ ഉണ്ടെങ്കിൽ ജനറൽ ആയിട്ട് 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, കർമ്മകാന്ഡം. അപ്പൊ
ഉപാസനകാന്ഡം അല്ലെങ്കിൽ കർമ്മകാന്ഡത്തിൽ ആദ്യത്തെ കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ ഫലം പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യുന്നത് അത് അതിൽ പറഞ്ഞിട്ട് അതേപോലൊക്കെ നമുക്ക് ചെയ്തു പോവാം. പിന്നെ ജ്ഞാനകാന്ഡത്തിലാണ് നമ്മളെ തത്വങ്ങൾ, ജ്ഞാനങ്ങൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ഉപാസനകൾ, ഉപാസിക്കേണ്ട രീതികൾ, ഇതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതിന്റെ ഒക്കെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാൻ അറിയാന്നുള്ളതാണ്. ഇതൊക്കെ ബാക്കിയൊക്കെ ചവിട്ടുപടികളാണ്. അപ്പൊ അതാണ് ആത്മസാക്ഷാത്കാരത്തിനായിട്ടുള്ള വിദ്യാഭ്യാസത്തെ, ഏത് ഭൗതിക വിദ്യാഭ്യാസത്തെ നമ്മൾ എന്താണ് അവിദ്യ അല്ലെങ്കിൽ പരിപൂർണമായ ജ്ഞാനം ഇല്ലാത്തത് എന്തിനെയോ ആത്മീയ ജ്ഞാനവും പരിപൂർണമല്ലെങ്കിൽ അതിനെ നമുക്ക് അവിദ്യ എന്ന് പറയാം. ഒരു സെക്കൻഡ്, നമുക്ക് സമയം ഓക്കെ ഇവിടെ വെച്ച് നിർത്താം. നമുക്ക് 13ാമത്തെ സ്ലൈഡ് കേട്ടോ ഹരേഷ്ണ എടുക്കണം. അപ്പൊ ഈ മന്ത്രത്തില് പറയുന്നത് എന്താ പറഞ്ഞത്? ഈ മന്ത്രത്തിന്റെ സാരാംശം എന്താണ്? ഈ മന്ത്രത്തിന്റെ സാരാംശം പറയുന്നത് ജനറൽ ആയിട്ട് പറഞ്ഞ 2 പോയിന്റ് ആണ് ഇതിൽ പറഞ്ഞത്. ആത്മജ്ഞാനം ഇല്ലാതെ നേടുന്നതല്ല അവിദ്യയാണ്. അജ്ഞാനം ഒരു യഥാർത്ഥ ഗുരുവിൽ നിന്ന് നേടിയ വിദ്യ മാത്രമേ യഥാർത്ഥ വിദ്യയെ കണക്കാക്കാൻ പറ്റൂ. പിന്നെ കർമ്മി, ജ്ഞാനം, യോഗി എന്നതിനെ കുറിച്ചും അജ്ഞാന കർമ്മങ്ങൾ, ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താ പറയണത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്? അജ്ഞാന കർമ്മങ്ങൾ വ്യാപിച്ചിരിക്കുന്നവർ, അതായത് ശരിക്കുള്ള ജ്ഞാനം നേടാത്ത ഉള്ള വ്യക്തികള് മറ്റുള്ള കേട്ട് ഉള്ള അറിവുകള് യഥാർത്ഥ ജ്ഞാനം നേടണം. യഥാർത്ഥ ജ്ഞാനം നേടണം. അതായത് 2 തരത്തിൽ. ഒന്ന് ഭൗതിക ജ്ഞാനം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് നമ്മളെന്തായാലും പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും, ഒരു സംശയമില്ല. നമ്മള് ഭൗതിക കർമ്മങ്ങൾ വെറുതെ നമ്മളിങ്ങനെ ജനിക്കാൻ വേണ്ടി മരിക്കാൻ വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളിലേക്ക് പോകും. അതാണ് ഭൗതിക ലോകം. രണ്ടാമത്തെ ആത്മീയ കാര്യങ്ങൾ തന്നെ, ഭഗവാനെ പറ്റി അറിയേണ്ട കാര്യങ്ങളുണ്ട്, അത് തന്നെ തെറ്റായി പഠിച്ചു വെച്ച് കഴിഞ്ഞാലും അതും പ്രശ്നത്തിൽ കൊണ്ട് ചാടിക്കും നമ്മൾ. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അജ്ഞാന കർമ്മങ്ങൾ, അതെന്ന് പറഞ്ഞാൽ അജ്ഞാന കർമ്മങ്ങൾ നമുക്ക് അറിയാത്തത്, അത് ഭൗതികത, നമ്മൾ അജ്ഞാനമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. മിഥ്യജ്ഞാനം, ആത്മീയ ജ്ഞാനം, അത് ആത്മീയ ജ്ഞാനം തെറ്റായി പഠിച്ചു കഴിഞ്ഞാലും നമ്മളെ മോശമായ അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഒരാൾ നമ്മളോട് പറയാണ് ഇനി കൃഷ്ണനൊന്നും ജപിക്കണ്ട, നാളെ തൊണ്ട് ഡിങ്കൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മൾ വിചാരിക്കും ഓക്കെ ഡിങ്കനാണ് ഭഗവാൻ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പറയുന്നവരുണ്ടാവും, നമ്മൾ പറയാനില്ല പറയില്ല. അതിന്റെ ശാസ്ത്രങ്ങളൊക്കെ അവർ കണക്ട് ചെയ്ത് കൊണ്ടുതരുകയും ചെയ്യും. പിന്നെ നമ്മൾ വിചാരിക്കും അതാണ് ശരി, ഇതാണ് ശരി എന്നൊക്കെ തെറ്റേ. അപ്പൊ ആ ഗ്രന്ഥങ്ങൾ നമ്മളായിട്ട് കാണിച്ചു തരണം. അങ്ങനെ എവിടെ എഴുതിയിട്ടുള്ളത് നമ്മൾ കാണിച്ച് നമ്മൾ വിശ്വസിക്കാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനേലും പ്രശ്നത്തിലേക്ക് കൊണ്ടിച്ചാടാം. അതെ, നമ്മളെ ഭൗതികതയും പോയി ആത്മീയത കിട്ടിയില്ല. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. അതിന് വിദ്യ, അവിദ്യ എന്ന് പറയുന്നത്. ഹരേഷ്ണ, വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടാ? കർമ്മി, ജ്ഞാനി, യോഗി, ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. കർമ്മി നമ്മൾ ഡിസ്കസ് ചെയ്തു. മെയിനായിട്ട് കർമ്മികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ളവരെല്ലാവരും കർമ്മികളിൽ വരും. പിന്നെ ഇതിൽ വേറെ ഒരു ഇമ്പോർട്ടന്റ്, ഈശ്വര വിശ്വാസം ഇല്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതി മൂർഖം ബാബിന്റെ ഫണത്തിലെ രത്നത്തെ പോലെ അപകടകരമാണ്. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സുകൾ. ഇതിന് നമ്മള് പ്രത്യേകിച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വെറുതെ ഇങ്ങനെ പറയരുതെന്ന് പറയുന്നതിന്റെ കാര്യങ്ങൾ അതാണ്. ഇവൻ ഇതടക്കം പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഓരോരുക്കും ഇപ്പൊ നമ്മളെ ദേവനെ നമ്മളെ മറ്റുള്ളവർക്ക് പറയരുതെന്ന് പറയും. കേട്ടിട്ടില്ല അങ്ങനെ? നമ്മളെ ഇഷ്ടദേവൻ ആരാണ് നമ്മൾ മറ്റുള്ളവരോട് പറയില്ല എന്ന് പറയും. കേട്ടിട്ടില്ല അങ്ങനെ? അത് കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം, അതായത് ആത്മീയത എപ്പോഴും അത് പേഴ്സണൽ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരെ ആരാധിക്കുന്നതെന്ന് മറ്റുള്ളവർ അറിയാൻ പാടില്ല. മറ്റുള്ളവർ അതെന്ന് വെച്ചാൽ നമ്മളെ ലെവലിൽ ഇപ്പൊ ഓക്കെ, ഞാൻ ജനറൽ ആയിട്ട് പറയാണ്. ശരിക്കും ആത്മീയത എന്ന് പറയുമ്പോ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് മാത്രം നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത് ഉപദേശാമൃതത്തിൽ പഠിക്കുക നമ്മൾ. കാരണം അത്രയും നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് വേണം
നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ശ്രദ്ധിച്ചോക്കെ, നമുക്ക് അധികം പരിചയമില്ലാത്ത കാര്യങ്ങൾ, നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മൾ പറയുമോ? ഇല്ലല്ല, നമ്മൾ അത്രയായിട്ട് ക്ലോസ് ഫ്രണ്ട്സ് ആകുമ്പോഴല്ലേ നമ്മളെ ഡീറ്റെയിൽസ് നമ്മൾ കാര്യങ്ങൾ പറയുള്ളൂ, അല്ലേ? അതെ അല്ലേ? അതെ അതെ. അതിനേലും ക്ലോസ് ആണ് നമ്മുടെ ഭക്തി, അല്ലേ? അത് അങ്ങനത്തെ രീതിയിലായിരിക്കണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. പറയുന്നത് ഹരേ കൃഷ്ണ പ്രഭുജി, ഒന്ന് യോഗിന്റെ ഒന്ന് പറഞ്ഞുതരുമോ? കർമ്മി എന്ന് പറഞ്ഞാൽ ഭൗതിക കാര്യങ്ങളിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആള്, ജ്ഞാനി ആത്മീയമായ നേടിയ വ്യക്തി. യോഗി എന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് കേട്ടില്ല.